ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉഷ ജാനോമിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കണം കേട്ടോ ഇങ്ങനത്തെ ഒരു മെഷീൻ വാങ്ങിക്കണം. നമ്മൾ പെട്ടെന്ന് തന്നെയൊക്കെ സർപ്രൈസായിട്ട് അത് വാങ്ങിച്ചു തന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു മെഷീൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള ചുരിദാർ പോലെ ആക്കിയെടുക്കാം, ഏതൊരു ചുരിദാറും. അതാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ. പിന്നെ ഇതിൽ 21 സ്റ്റിച്ചസ് ഉണ്ട് കേട്ടോ, പല മോഡൽ സ്റ്റിച്ചസും ഉണ്ട്. അപ്പോൾ ഞാനിത് ഓരോ വീഡിയോയിലായിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ നല്ല പാക്കേജിങ് ആയിരുന്നു. ഞാനിവിടെ ചാവക്കാട് ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് വന്ന റേറ്റ് 14,500 കേട്ടോ. ഓൺലൈനിലൊക്കെ ഇത് നല്ല കുറവ് റേറ്റിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാറില്ല, അതുകൊണ്ടാണ് അത് ചെയ്യാം. നിങ്ങളത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. നല്ല കവറിങ് ഒക്കെ ആയിട്ട് തന്നെ വന്ന് നമുക്ക് കടയിൽ നിന്ന് അവരെല്ലാം കാണിച്ചു തന്നിട്ടാണ് തന്നു വിട്ടിട്ടുള്ളത്. 2 കാറ്റലോഗ് ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. പിന്നെ ഒരു കവറും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മെഷീൻ, അതിൻ്റെ ഒരു കവറ് നല്ല പ്ലാസ്റ്റിക് കവറായിരുന്നു കേട്ടോ. അത് നമ്മൾ മെഷീൻ്റെ മേലെ ഒക്കെ ഇടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കവർ ആണുള്ളത്. നമ്മൾ മെഷീനോ വെക്കുമ്പോൾ പൊടിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കവറിങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സാധാ ഒരു കവർ, അതാണ് കേട്ടത്. അടുത്തത് ഇതിൻ്റെ കാറ്റലോഗാണ്. നമുക്ക് സ്റ്റിച്ചിങ്ങും ഇതെല്ലാം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഫ്ലൂട്ടും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഏതൊക്കെ ഫ്ലൂട്ട് എന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്നും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിത് വാങ്ങിച്ചാൽ മതി കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ അവർ തരുന്നില്ല, ഇത്ര അധികം ഫ്ലൂട്ടൊന്നും തരുന്നില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മൾക്ക് വാങ്ങിച്ചാൽ മതി. അവർ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് മെഷീൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള ഒരു കാറ്റലോഗ് ആയിരുന്നു കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അത് എങ്ങനെയാണ് ഇടേണ്ടതും ഓണാക്കുന്നതും അതുപോലെ എല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നീഡിൽ കോർക്കുന്നത് എങ്ങനെയാണ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ ആക്സിലേറ്റർ എന്ന് പറയുന്നത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ സാധാ മെഷീൻ്റെ പോലെ അത്ര വെയിറ്റ് ഉള്ള സംഭവമൊന്നുമല്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ കൂടുതലാണ്. പിന്നെ ഇത് സർവീസ് ഉണ്ട്, നമുക്കിത് കേടുന്നതിൽ അവർ സർവീസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയി തന്നെ പേടിക്കാനൊന്നുമില്ല. പിന്നെ മെഷീൻ പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് പ്രത്യേകത വെച്ചാൽ നമുക്ക് എവിടെയും വേണമെങ്കിൽ കൊണ്ടുപോകാം, എവിടെയും വേണമെങ്കിൽ നമുക്ക് വെക്കാം. സാധാ മെഷീനായിട്ട് നമ്മൾ വീട്ടിലൊരു സ്പേസ് കൊടുക്കും, അങ്ങനെ ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉപയോഗം എന്ന് പറയുന്നത്, പ്രത്യേകത. പിന്നെ നമുക്കിതിൽ ഒരുപാട് എംബ്രോയിഡറി ഒക്കെ ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ ഒരുപാട് നമുക്ക് കുട്ടികളുടെ ഉടുപ്പും ഫ്രോക്കും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം, അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ജാനോമിൻ്റെ മെഷീൻ, ഉഷയുടെ മെഷീൻ കേട്ടോ. രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ സെലക്ടറും ഒരു ബട്ടൺ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ സ്റ്റിച്ചസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അത് സെലക്ട് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് നമ്മൾ കൊടുക്കണം കേട്ടോ. വേണ്ടത് കണ്ട ഈ ഇതിനനുസരിച്ചിട്ടാണ് നമ്മളത് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ സെലക്ടറിൽ. പിന്നെ സ്റ്റിച്ച് നോർമലായിട്ട് 2.5 നമ്മൾ വെക്കാറ്. 2ൻ്റെയും 3ൻ്റെയും ഇടയിലായിട്ടാണ് നോർമൽ സ്റ്റിച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നീഡിൽ വെക്കുന്ന അതാണ് കേട്ടോ, നീഡിൽ വെക്കുന്ന ആ ഒരു ഇതാണ് അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോബിനിൽ നമ്മൾ നൂല് ചുറ്റാൻ ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നൂല് ചുറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മളിതിങ്ങനെ വലിച്ചു വെക്കണം. ബോബിനിൽ ചുറ്റുമ്പോൾ നമ്മളത് വലിച്ചു വെക്കണം നമ്മളുടെ. പിന്നെ ബാക്കിൽ റിവേഴ്സ് ഗിയറാണ് കേട്ടത്, ബാക്കിൽ നൂല് ആക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ പ്രത്യേകത വെച്ചാൽ ചവിട്ടി മറ്റേത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ഇത് നേരെ സൈഡിലാണ് കേട്ടോ വരുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ പവർ ഇതുണ്ട് കേട്ടോ, പവർ ഇവിടെയാണ്, ഇതിൻ്റെ സ്വിച്ച് വന്നിട്ടുള്ളത് ഇവിടെയാണ്. അവിടെ നമ്മൾ പ്ലഗ് കുത്തിയിട്ട് വേണം നമ്മളത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ഇതിനൊരു കേബിൾ വേണം, അത് നമ്മൾ കണക്ട് ചെയ്തിട്ട് വേണം അതവിടെ ഓണാക്കാനായിട്ടോ. സ്വിച്ച് ഓണാക്കിയത് ഓണാവില്ല, ഈ ഒരു പവർ പ്ലഗ് ഓണാക്കിയാലാണ് നമ്മൾ മെഷീൻ ഓണാവുള്ളൂ കേട്ടോ. കാരണം അത് കുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു ഭാഗത്ത് ഫ്ലാറ്റും ഒരു ഭാഗത്ത് ഇങ്ങനെ ആർച്ച് ടൈപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആ ലെവലിൽ തന്നെ നമ്മൾ കുത്തണം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പ്ലഗ് സാധാ മെഷീൻ ചെയ്യുന്നത് പോലെ തന്നെ സ്വിച്ച് കുത്തി കൊടുക്കുക. മെഷീൻ ഓണായാലും ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് വർക്ക് ചെയ്യും കേട്ടോ. അത് നമുക്ക് ഓഫ് ചെയ്യാനൊന്നും പറ്റില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ആ ലൈറ്റ് ഉള്ളതാണ്. ചെറിയൊരു LED ബൾബ് പോലത്തെ ഒരു ബൾബ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ബോക്സ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ, ഈ ഒരു ഭാഗമാണ്. ഇതിൻ്റെ കൂടെ തന്നെ 4 ഫൂട്ട് തരുന്നുണ്ട് കേട്ടോ നമുക്ക്. എക്സ്ട്രാ ഒരു ഫൂട്ട് മെഷീനും ഉണ്ടാവും കേട്ടോ, അങ്ങനെ 5 ഫൂട്ട് കൂടെ തരുന്നുണ്ട്. പിന്നെ 4-5 ബോബിൻസ് തരുന്നുണ്ട്. പിന്നെ ഇത് ബട്ടൺ ഹോൾ ചെയ്യുന്ന ആ ഒരു ഇതാണ്. പിന്നെ പൈപ്പിങ്ങിൻ്റെ പിന്നെ വേറൊരു സംഭവം, ഇത് വേറെ സിബ്ബർ ചെയ്യുന്നത് തോന്നുന്നു കേട്ടോ. അങ്ങനെ 4-5 ഇതാണ് തരുന്നത് അവർ കേട്ടോ.
ഉണ്ട്. പിന്നെ 2 നീഡിൽ സെറ്റ് 2 തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നൂല് കട്ട് ചെയ്യുന്ന സാധനം തരുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ തരുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സെറ്റ് തരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത് കേട്ടോ. നമ്മൾ കേസ് ഇടുക, ഈ ഒരു ഭാഗം തുറന്നിട്ടാണ് നമ്മൾ കേസ് ഇടുക. സാധാ കേസല്ല, കുറച്ച് ഇതിന് ഹോള് വലുതാണ് കേട്ടോ. സാധാ മെഷീനിലെ കേസല്ല, ഈ ഒരു ഭാഗം കുറച്ച് ഹോള് വലുതാണ്. അപ്പോൾ അത് നമ്മൾ ഇതിനായിട്ട് നമ്മൾ പറഞ്ഞു വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെയാണ് കേസ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളിങ്ങനെ ഹോള് തുറന്നിട്ട് സാധാ മെഷീനിൽ ഇടുന്നത് പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സൈഡ് ഭാഗത്താണ് ഇതിൻ്റെ ചവിട്ടി വരുന്നത്. കണ്ടത് പൊക്കാനും താഴ്ത്താനും ഈ ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ശബ്ദമാണ്. ഇതിങ്ങനെ ഇലക്ട്രോണിക് ആയതുകൊണ്ട് നമുക്ക് തോന്നും പെട്ടെന്ന് നാശമാവുമെന്ന്. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അവർ 2 വർഷത്തെ വാറൻറ്റി തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തു തരും. അതുകൊണ്ട് പേടിക്കേണ്ട കേട്ടോ. നമുക്ക് പിന്നീട് നമ്മൾ കാശ് കൊടുത്തിട്ട് നമുക്കിത് സർവീസ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പിന്നെ ഇതിൽ ഓയിൽ നമ്മൾ കൊടുക്കേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഓയിലുണ്ട്. പിന്നെ അധികം ഒന്നും വേണ്ട, ഒരു 1 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ തന്നെ ഓയിൽ കൊടുക്കും. അതൊരു ഇതിൻ്റെ കൂടെ അവർ ഒരു നൂല് ഒരു ബോക്സ് തന്നിട്ടുണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് തന്നെ, ഉഷയുടെ തന്നെ. അപ്പോൾ ഇതിൽ 18 നൂലുണ്ട്, 2 നീഡിൽ സെറ്റ്, ഒരു ടാപ്പ്, ഒരു ചെറിയൊരു കത്രിക, ബട്ടൺസ്, അങ്ങനെ വരുന്ന 500 രൂപയുടെ ഒരു കിറ്റ് തന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ ആയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.